Hello everyone, welcome back to my channel. I will share this recipe with Oats Khichdi recipe. In instant pot, we have Oats Khichdi. This recipe is courtesy of HomeCooking channel. We have a lot of Oats Khichdi. It is simple and tasty. This is the recipe. I will make this instant pot. Frozen green peas at the tinder, remelier carrot at the tinder, other yaning in a cherdaita, choppy the vetch tinder, pinna very medium size lola savala venum, uru cherry urikashna minchi, render patchmolagad the tinder, perivaka the lagestia, pinna corchimaliella, pinna uru teaspoon jeeragam, pinna uru cherry urikashna patta, pinna uru kal teaspoon ala manual puddi at the tinder, uru mukkal. Teaspoon molagodi, molagodi, nade a patch molagoka, erivan and search adjustia, pinanamka velamenam, nail and daka mither, a lingla oil and dakam, yanapin, nail and dakanada, than a corchumata swather, lana venda, the pinna vegetables linamka istral vegetables a kacherka. Corchus amang on the wavena, vegetables a kacherka, beans a cherkam, meningla avasana namka, spinach and cherkam. Pinyan in the iranda vegetables matre, cherkonul. Pinamkini instant pot la, enginyana oats kitchen in dakana noka. Pinstant pot in the saute mode onji the tinder, normal and vegetable. Padalaki namkinyanadu ega desham or a tablespoon nayed the tinder. Or a tablespoon nayed to come. Nay on the chudai verimbo, the lake in amkadin and a jeeragam or a teaspoon jeeragum. Pattaing would it to come. Padin and then canal nighted manam verimbo, Namka the lake, Savala, Inchi, Pachmolaga. It would come. Another manam verinanda, Jira would put it in the Savala, Minchi, Pachmolagum, Pachmolagin, slippy than an etched leather. If you have a little bit of a brown color, you can add vegetables. If you have a vegetables, you can add saute mode normal. If you have a vegetable, you can add vegetables. If you have a green peas, you can add carrot. നിട്ട് ഇത് 2 മിനിറ്റ് നമുക്ക് നന്നായിട്ട് വഴറ്റി എടുക്കാം ഇതിൽ എന്തെങ്കിലും വെള്ളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ ഫ്രോസൻ ഗ്രീൻ പീസ് ആണല്ലോ ഉപയോഗിച്ചത് അപ്പോൾ ഡെഫിനിറ്റലി അതിൽ കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും ഏകദേശം ഒരു 2 മിനിറ്റ് അപ്പോൾ അതിനു ശേഷം നമുക്ക് അതിലേക്ക് പൊടികൾ ചേർക്കാം We have vegetables in the vegetables. We have less than the rainbow. We have a little bit of Vegetables are no chudum cornet tender, penanadi at the lake, manual podi and chirk another manual podi chirpun the wild in the very imbad lake, molag body. In every kiring and near the param are the weight in the room, Namkuru kal teaspoon kayam would a chirkam. 1 teaspoon kayam podichathum kuda njan cherthittunde padum kuda nannayittu chertha padum kuda chertha nannayittu nalakki
പച്ചമണം പോകുമ്പോൾ നമുക്ക് അതിലേക്ക് ചെറുപയർ പരിപ്പ് ചേർക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ചെറുപയർ പരിപ്പ് ചേർക്കാം. ചെറുപയർ പരിപ്പ് ചേർത്തിട്ട് ഒരു 1 to 2 minutes നന്നായിട്ടൊന്ന് സോട്ടേ ചെയ്തെടുക്കാം. ഇനി ഞാൻ ടെമ്പറേച്ചർ നോർമലിലാക്കാണ്. നമ്മുടെ ചെറുപയർ പരിപ്പ് ഇട്ട് നന്നായിട്ട് സോട്ടേ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓട്സ് ചേർക്കാം. 1 cup ഓട്സ് എടുത്ത് വെച്ച് ചേർക്കാം. ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെള്ളം ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വെള്ളം ചേർക്കാം. അപ്പം ഞാനിതിലേക്ക് 1/5 cup വെള്ളമാണ് ചേർക്കുന്നത്. 1 cup ഓട്സിനും 1/2 cup ചെറുപയർ പരിപ്പിനും. അഞ്ച് കപ്പ് വെള്ളവും ചേർത്ത് ഇനി നമുക്ക് ഉപ്പ് ചേർക്കണം. ഈ അറ്റത്തൊക്കെ ഇരിക്കുന്നതെല്ലാം നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് സോട്ടേ മോഡ് ഓഫ് ചെയ്യാം. സോട്ടേ മോഡ് ക്യാൻസൽ. പ്രഷർ കുക്കാണ് ചെയ്യുന്നത്. വെൻറ്റ് സീലിംഗ് പൊസിഷനിൽ വെക്കുക. ഇൻസ്റ്റന്റ് പോട്ട് അടയ്ക്കാം. അപ്പം പ്രഷർ കുക്കാണ് ചെയ്യുന്നത്. 6 minutes മതി. കീപ് വാം മോഡ് ഞാൻ ഓഫ് ചെയ്യാണ്. 6 minutes കഴിഞ്ഞ ഉടനെ തന്നെ തുറക്കുന്നില്ല. ഒരു 10 minutes നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് തുറക്കുന്നത്. അപ്പോൾ നാച്ചുറൽ പ്രഷർ റിലീസ് ഫോർ 10 minutes, ദെൻ ക്വിക്ക് റിലീസ്. അപ്പം നമ്മുടെ 6 minutes കുക്കിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പം തന്നെ തുറക്കുന്നില്ല. ഒരു 10 minutes വെയിറ്റ് ചെയ്തിട്ടാണ് തുറക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ കീപ് വാം മോഡിൻ്റെ ടൈമർ ഓൺ ചെയ്താൽ നമുക്ക് ഒരു 10 minutes വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്യണമല്ല. കീപ് വാം മോഡ് ആവുമ്പം അത് ചൂടായിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ ലിക്വിഡ് കുറച്ച് വറ്റാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ആ ചാൻസസ് എടുക്കുന്നില്ല. ഒരു 10 minutes നമ്മൾ ടൈമിയറിൽ വയ്ക്കുക, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം 6 minutes കുക്കിംഗ് ടൈമും കഴിഞ്ഞ്, 10 minutes നാച്ചുറൽ പ്രഷർ റിലീസ് കഴിഞ്ഞു. ഇനി ബാക്കി പ്രഷർ ഞാൻ ക്വിക്ക് റിലീസ് ചെയ്യാൻ പോവാണ്. ഇപ്പം കംപ്ലീറ്റ് പ്രഷറും പോയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് തുറന്ന് നോക്കാം. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. കുറച്ചൊരു റണി കൺസിസ്റ്റൻസിയാണ്. പക്ഷെ ഇതൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് കട്ടിയാവും. അപ്പം ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇഷ്ടം. അവിടെ ഇരുന്ന് കഴിയുമ്പോൾ ഒന്ന് ഉളക്കിയപ്പോൾ തന്നെ അത് കറക്റ്റായി. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഓട്സ് ഓഫ്കോഴ്സ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ പരിപ്പ് സോക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓട്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുക്കിംഗ് ടൈം 6 minutes അല്ലേ വെച്ചിട്ടുള്ളൂ. പരിപ്പ് 30 minutes സോക്ക് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് കുക്കിംഗ് ആയിക്കോളും. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലിടാം. ഇത് ആവശ്യാനുസരണം ഇടുക. പിന്നെ നമുക്ക് ചൂടോടെ കഴിക്കാം. ഇത് ചൂടോടെ കഴിക്കുന്നതാണ് ഏറ്റവും സ്വാദ്. അപ്പം ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പോട്ട് ഖിച്ചടി റെഡി. അപ്പോൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. വീണ്ടും വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. അൻടിൽ ദെൻ, ബൈ ബൈ.